हरे कृष्ण। हरे कृष्ण माताजी, हरे कृष्ण। हरे कृष्ण माताजी, हरे कृष्ण। हरे कृष्ण माताजी, हरे कृष्ण। हरे कृष्ण। ലൈവ് വന്നു തോന്നുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഭഗവതേ വാസുദേവായ. ശൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരേ. ഭാഗവത സേവയ ഭഗവതി ഭഗവതി യത്രമാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയമേവ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീവിധകമലം ശ്രീയുധപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ. ശ്രീരൂപം സാഗരജാതം സഹഗണ രഘുനാഥാനിടം തം സജീവം സാദ്വൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണ പാദാൻ സഹഗണലളിത ശ്രീ വിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാന്ത നമസ്തുതേ. ഭക്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസ്വരേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരൂപസ്യ കൃപാസിന്ധുഭ്യോ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ കൃഷ്ണപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ പതാക സ്വാമിനാമിനെ നമാചാര്യപാദായ നിഹായകൃപപ്രദായിനി ഗൗരമതാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമ. हरे कृष्ण, हरे कृष्ण माताजी, हरे कृष्ण. കോച്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. हरे कृष्ण. 6-ാമത്തെ അധ്യായമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ. ഹരേ കൃഷ്ണ. സൈഡിലോട്ടാ കിടക്കുന്നത്. നമ്മൾ ആദ്യത്തിലൊക്കെ എന്താ പഠിച്ചത്? ഹരേ കൃഷ്ണ. ഇന്നലത്തെ ക്ലാസ്സിൽ എന്തൊക്കെയാ പഠിച്ചത്? ഹരേ കൃഷ്ണ. ഇന്നലെ പറഞ്ഞോളൂ. അഷ്ടാംഗയോഗം എന്തായിപ്പോ? അഷ്ടാംഗയോഗം. എത്ര യോഗയുണ്ട്? 8 യോഗം, 3 യോഗം, 8 ഘട്ടങ്ങൾ. 8 ഘട്ടങ്ങള്. 3 ആരും മ്യൂട്ട് ചെയ്തോളൂ. ആരുടെ TV എവിടെ കേട്ടോണ്ടിരിക്കുന്നു? ഡിസ്റ്റർബൻസ്. ഹരേഷ്ണ, എല്ലാരും മ്യൂട്ട് ചെയ്ത് വെച്ചോളൂ.
ഹരേ കൃഷ്ണ. എല്ലാരും മ്യൂട്ട് ചെയ്തോളൂ. എല്ലാരും മ്യൂട്ടാക്കിയിട്ടുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. മ്യൂട്ട് ചെയ്തോളൂ. ആരുടെ കുട്ടി എവിടെ കേട്ടോണ്ടിരിക്കുന്നു? എല്ലാരും മ്യൂട്ട് ചെയ്ത് വെച്ചോളും. ഹരേ കൃഷ്ണ. എല്ലാരും മ്യൂട്ട് ചെയ്തോളൂ. എല്ലാരും മ്യൂട്ടാക്കിയിട്ടുണ്ട് മാതാജി. മാതാജി അത് പിന്നെ ഇതില് എക്കോ വരുന്നതാണ്.